ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമസ്കാരം. സീഡ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. മുട്ട സുർക്കയാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് കറിയൊന്നും കൂടാതെ എങ്ങനെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അതിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോക്ക് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് അമർത്തണേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നോളൂ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് പച്ചരി കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഞാനിപ്പോൾ രാവിലെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രി കുതിർത്ത് വെച്ചതാണ്. ഒരു കപ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന അരിയില്ലേ, ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന അതേ പച്ചരി കുതിർത്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ഗ്ലാസ് ചോറാണ്, ചോറ് വേണം. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ ഒരു മുട്ട എടുക്കട്ടെ, എന്നാലേ നമുക്ക് കറക്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള അപ്പായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഹാർഡായിട്ടാണ് കിട്ടുക. അപ്പോൾ ഒരു മുട്ട എടുക്കുക, ഒരു കപ്പ് അരിക്ക്. അപ്പോൾ അരി ഞാനിതാ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്, മുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് ചോറ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ദോശമാവിനെക്കാട്ടിലും കുറച്ച് കട്ടിയിൽ നമ്മളിത് അരച്ചെടുക്കണം. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഞാൻ എന്താ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് എന്തെങ്കിലും വെജിറ്റബിളൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് ക്യാരറ്റും ഒനിയനും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ചെറുതാക്കി മുറിച്ചിട്ട് നമ്മൾ ഈ മാവ് റെഡിയാക്കിയതിന് ശേഷം അതിലിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് കട്ടി തന്നെ എടുക്കുക കേട്ടോ. നമ്മൾ ഇഡ്ഡലിൻ്റെ മാവിനെക്കാട്ടിലും കുറച്ച് നേർമ, ദോശമാവിൻ്റെ അത്ര ലൂസും വേണ്ട, ആ രീതിയിലാണ് വേണ്ടത്. അപ്പം ഞാൻ നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടായിട്ട് ഒരു തവി ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ നെയ്യപ്പൊക്കെ ഉണ്ടാക്കുന്നത് പോലെ അത് നന്നായിട്ട് പൊങ്ങി വരും. കണ്ടോ, അത് നന്നായിട്ട് പൊങ്ങി വന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക വേണ്ടത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ അതിലേക്ക് കുറച്ച് ചെറിയ കഷ്ണാക്കി പച്ചമുളകും വലിയുള്ളിയും ക്യാരറ്റും മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അത് മാവിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ അങ്ങനെ ഒരു ഭംഗിയും കാണും. അങ്ങനെ ഒരു ഭംഗി ഉണ്ടാവും. ആ ഉള്ളിയുടെയും ആ കുറച്ച് എരിവൊക്കെ ആയിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിത് കുട്ടികൾക്ക് അതിനെക്കൊണ്ട് അതൊന്നും ഇട്ടിട്ടില്ല. കുട്ടികൾക്ക് ഉള്ളിയുടെ ഒന്നും ചൊവ്വ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് മുട്ട സുർക്ക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഒന്ന് ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി അടുത്ത നല്ല റെസിപ്പി വീഡിയോസ് ഇട്ട് വരാം. ബൈ, അസ്സലാമു അലൈക്കും.